കിടക്കുന്നത്. അതാണ് കെ എസ് അരുൺകുമാർ ഈ അവസാന നിമിഷങ്ങളിലേക്ക് ഇത് ദീർഘിപ്പിച്ച ഓണനാളുകളുടെ തലേ ദിവസങ്ങളിൽ പോലും സർക്കാരിന്റെ സഹായം എത്തുമോ എന്നൊരു ആശങ്കയിലേക്ക് ഏറ്റവും അർഹരായ മനുഷ്യരെ എത്തിച്ചേർക്കേണ്ടതുണ്ടോ? മധു, ഇവിടെ കോവിഡ് കാലം അതുപോലെ പ്രളയം കഴിഞ്ഞ 5 വർഷമായി ഓണാഘോഷത്തിൽ ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ വർഷം അത്തരം നിയന്ത്രണങ്ങളൊന്നുമില്ലാതെ ഓണാഘോഷത്തിലേക്ക് നേരിട്ട് നമ്മൾ പോവുകയാണ്. ഇന്ന് കേരളത്തിന്റെ ബഹുമാനിയനായിട്ടുള്ള ധനകാര്യമന്ത്രി സഖാവ് കെ എൻ ബാലഗോപാൽ 1.5 മണിക്കൂറിലധികം പത്രസമ്മേളനം നടത്തി മാധ്യമങ്ങളുമായി സംവദിച്ചതാണ്. ഈ ഗവൺമെന്റ് ഈ ഓണം നേരിടാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ കൃത്യമായി ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ പണം മാറ്റിവെച്ച് 18,000 കോടി രൂപയാണ് ഈ ഓണാഘോഷ പദ്ധതികൾക്ക് വേണ്ടി മാറ്റിവെച്ചത്. പ്രത്യേകിച്ചുള്ള ശമ്പളം അതുപോലെ ആനുകൂല്യം ബോണസ് എന്നതിനേക്കാൾ ഉപരി സ്പെഷ്യൽ ഓണം ഫണ്ട് എന്ന രൂപത്തിൽ തന്നെ മാറ്റിവെച്ച് ശരിക്കും അടച്ചു പൂട്ടപ്പെട്ട അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്ന ഫാക്ടറികളും മറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നവരെ പോലും അവർക്ക് വരെ നിരവധി ബോണസ് ആനുകൂല്യം അല്ലെങ്കിൽ സ്പെഷ്യൽ ഉത്സവ ബത്തേ അടക്കം കൊടുത്തുകൊണ്ട് 18,000 കോടി രൂപ മാറ്റിവെച്ച് വിതരണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചോദിച്ച ചോദ്യം കിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി കേരളത്തിലെ എല്ലാ റേഷൻ കടകളിലും കിറ്റ് എത്തി. നാളെ ഉത്രാട നാളിൽ രാവിലെ തന്നെ കിറ്റ് പൂർണ്ണമായി വിതരണം ചെയ്ത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. ഒരു തരത്തിലും ഒരാൾ പോലും ഈ ഓണത്തിന് പട്ടിണി കിടക്കാത്ത തരത്തിൽ കൃത്യമായി ഗവൺമെൻറ്റിൻ്റെ അലവൻസും മറ്റ് ക്ഷേമ പദ്ധതികളുടെ ഭാഗമായിട്ടുള്ള തുകയും അതുപോലെ തന്നെ ആരംഭിച്ചിരിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങളും എല്ലാം വിതരണം ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ കൺസ്യൂമർ ഫെഡിൻ്റെ 1,500 ചന്തകൾ കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. സപ്ലൈകോയുടെ 1,600 ചന്തകൾ ആരംഭിച്ചു. പൊതുവിതരണ സമ്പ്രദായത്തിൻ്റെ ഭാഗമായി ട്രഡീഷണൽ ആയിട്ടുള്ള ഓണച്ചന്തകൾക്ക് പുറമെ കൃഷി വകുപ്പും ഹോർട്ടിക്രോപ്പും തമ്മിൽ യോജിച്ചുകൊണ്ട് 2,000-ലധികം പച്ചക്കറി മാർക്കറ്റ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാജ്യത്ത് ദേശീയ തലത്തിലുള്ള വിലവർധനവിൻ്റെ ശതമാനം എടുത്തു നോക്കിയാൽ അതിലെല്ലാം താഴെയാണ് കേരളത്തിൻ്റെ വിലവർധനവിൻ്റെ ശതമാനം എന്ന് നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ ഏറ്റവും മാന്യമായിട്ട് ഓണമുണ്ണാൻ, അതും ന്യായമായിട്ടുള്ള വിലയ്ക്ക് പച്ചക്കറിയും പലവ്യഞ്ജനവും എല്ലാം കിട്ടാൻ പാകത്തിനും ഒരാൾക്കും ബുദ്ധിമുട്ട് അനുഭവിക്കാതെ ഈ പ്രതിസന്ധി ഘട്ടത്തിലും ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപാടുകളും അല്ലെങ്കിൽ എല്ലാ മുന്നൊരുക്കങ്ങളും ഗവൺമെൻറ് കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ട്. അത് ധനകാര്യമന്ത്രി തന്നെ ഇന്ന് കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അടുക്കൽ കെ എസ് അരുൺകുമാർ അങ്ങ് ഉപയോഗിച്ചൊരു വാക്ക് ഓണം നേരിടുക എന്നുള്ളതാണ്. ധനമന്ത്രി ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ ഒരു പക്ഷേ അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം നമുക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നത് ശരിയാണ്. 19,000 കോടി എങ്ങനെ കണ്ടെത്തും എന്നൊരു ആശങ്ക കഴിഞ്ഞ പത്രസമ്മേളനങ്ങളിൽ അദ്ദേഹം വെച്ചു പുലർത്തുന്നുണ്ടായിരുന്നു. എന്നാലും 18,000 കോടിയോളം വിനിയോഗിച്ച് കൃത്യമായി അതിൻ്റെ പങ്ക് കൊടുത്ത് ഏറെക്കുറെ ഒരു നല്ല മാനേജ്മെൻ്റ് അവിടെ നടന്നിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്നത് ഈ ഓണക്കിറ്റിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ്. ഒറ്റ പകലാണ് അവശേഷിക്കുന്നത്, ഇത്രത്തോളം ഇത് നീട്ടിക്കൊണ്ടു പോയ സാഹചര്യം എന്താണ്? അതുകൊണ്ടാണ് പ്രതിപക്ഷത്തിനെ വിമർശിക്കേണ്ടി വരുന്നത്. അല്ല, അതിലൊരു വിമർശനത്തിൻ്റെതായിട്ടൊരു സാധ്യതയില്ല. ഓണത്തിനാണല്ലോ കിറ്റ് കൊടുക്കുന്നത്, ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണല്ലോ. നാളെ ഉത്രാട ദിവസത്തോടു കൂടി കേരളത്തിലെ ഈ കിറ്റ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ശരിക്കും മഞ്ഞക്കാട് ഉടമസ്ഥരായിട്ടുള്ള എല്ലാവർക്കും കിറ്റ് കൊടുക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. കാരണം നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തിക മേഖലയിൽ കേരളത്തിന് ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധം വലിയ രൂപത്തിൽ നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റവന്യൂ ഗ്രാൻ്റ് ആയാലും അതുപോലെ സംസ്ഥാനങ്ങൾക്ക് വിഹിതമായാലും GST നഷ്ടപരിഹാരം ഉൾപ്പെടെ ഏകദേശം 35,000 കോടിയോളം രൂപ കേരളത്തിന് കിട്ടേണ്ട അർഹതപ്പെട്ട വിഹിതം മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായിട്ടുള്ള പത്രസമ്മേളനങ്ങൾ, പ്രക്ഷോഭങ്ങൾ, MPമാരുടെ ഇടപെടലുകൾ എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ തോത് എല്ലാവർക്കും അറിയാം. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇല്ലാത്ത തരത്തിലുള്ള സാഹചര്യമുണ്ട്. കാരണം കേരളത്തിന് മാത്രമാണ് ജനസംഖ്യാ അടിസ്ഥാനത്തിൽ കിട്ടേണ്ട സംസ്ഥാന വിഹിതം 3.86% കിട്ടേണ്ടത് 1.86% കുറച്ചു, പകുതിയായി കുറച്ചു. അതുപോലെ തന്നെ റവന്യൂ ഗ്രാൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടും കേരളത്തിന് കിട്ടേണ്ട അർഹതപ്പെട്ട വിഹിതമില്ല. GST നഷ്ടപരിഹാരം മറ്റ് സംസ്ഥാനങ്ങളുടേതുപോലെ തന്നെ കേരളത്തിന് കുറയുന്ന സാഹചര്യം. ആ പ്രതിസന്ധി ഘട്ടത്തിലും നമ്മുടെ ഓണം ഒരു മുട്ടുമില്ലാതെ ശരിക്കും ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കാൻ നല്ലൊരു ധനകാര്യ മാനേജ്മെൻറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ട്രഷറി എന്നേക്കായി പൂട്ടുമെന്ന് ഫെബ്രുവരി മാസത്തിൽ തന്നെ പത്രദൃശ്യ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തു. പക്ഷേ അവസാനം മാർച്ച് അവസാനമായപ്പോൾ പ്രധാനപ്പെട്ട പത്രങ്ങൾക്ക് നല്ല ധനകാര്യ മാനേജ്മെൻറ്റ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ട്രഷറി പൂട്ടില്ല, കൃത്യമായി വരുമാനം കൂട്ടി, ചെലവുകൾ കുറച്ച്, അമിതമായിട്ടുള്ള ചെലവുകളെല്ലാം വെട്ടിക്കുറച്ച് നല്ല ധനകാര്യ മാനേജ്മെൻറ്റ് ഉണ്ടായി എന്ന് എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും വാർത്ത റിപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ ഈ ഓണത്തിനും നല്ല ധനകാര്യ മാനേജ്മെൻറ്റ്
മാനേജ്മെന്റ് തന്നെയാണ് ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാകാതെ പ്രതിസന്ധി ഘട്ടത്തിലും ശരിക്കും പ്രതിസന്ധി ജനങ്ങളെ ബാധിക്കാത്ത തരത്തിലുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ട്രഷറി പൂട്ടി എന്നും ചില ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ കണ്ടു. എന്നിരുന്നാലും ട്രഷറി എന്നേക്കുമായി പൂട്ടുമെന്ന് പറഞ്ഞില്ല. അത് സാങ്കേതികമായി നടപ്പിലാകാത്തതുകൊണ്ട് അങ്ങനെ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടില്ല. ഞങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ശരി.